എല്ലാവർക്കും നമസ്കാരം. ശ്രേയാസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഓണാശംസകൾ. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഉപ്പേരിയാണ്. അത് ഞാൻ ഏത്തക്കായും കൊണ്ടല്ല ഉപ്പേരി വെക്കുന്നത്, കറിക്കായും കൊണ്ടാണ്. ഞങ്ങളിപ്പം മുംബൈയിലാണ്. ഇവിടെ ഏത്തക്കായ കിട്ടത്തില്ല. നാട്ടിലാണെങ്കിൽ സുലഭമാണല്ലോ ഏത്തക്ക, പക്ഷേ ഇവിടെ അത് കിട്ടത്തില്ല. പല കാഴ്ചക്കാർക്കടകളിലും ഞങ്ങൾ കയറി ചോദിച്ചായിരുന്നു, ഇവിടെ ചില ഭാഗത്തിൽ അതുകൊണ്ട് വാങ്ങുന്നില്ല എന്ന് പറഞ്ഞിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ കറിക്കായും കൊണ്ട് ചിപ്സ് ഉണ്ടാക്കുന്നതെന്ന് കാണിക്കാമെന്ന് തീരുമാനിച്ചത്. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യണം. ബെല്ലൈക്കോണിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ ഈ വാഴയ്ക്കാണ് എടുത്തിരിക്കുന്നത്. ഞാൻ കറിക്കായും കൊണ്ടാണ് ഉപ്പേരി ഉണ്ടാക്കുന്നത്. അതിനെ ഞാൻ ഉപ്പേരിക്ക് വേണ്ടി ഇങ്ങനെ ഈ രീതിയിൽ ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ കട്ടി കുറഞ്ഞ് വേണം അരിഞ്ഞെടുക്കാൻ. ഇനി ഞാൻ അതിനകത്തോട്ട് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. എല്ലാത്തും മുങ്ങിക്കിടക്കണം വെള്ളം. ഞാൻ ഇതിൻ്റെ അകത്തോട്ട് ഞാനൊരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് ഇളക്കുകയാണ്, കൈയും കൊണ്ട് ഇളക്കി കൊടുക്കുകയാണ്. ഞാൻ ഒരു മണിക്കൂർ ഈ വെള്ളത്തിലിട്ട് വെക്കുകയാണ്. മഞ്ഞൾ വെള്ളത്തിൽ നിന്നും ഞാൻ കായ നല്ല ഊറ്റി വെള്ളം നല്ലതായിട്ട് ഊറ്റി കളഞ്ഞിട്ട് അത് പേപ്പറിൽ നിരത്തി വെച്ച് ഓരോന്നായിട്ടും സെപ്പറേറ്റ് മാറ്റി മാറ്റി വേർപെടുത്തി വെച്ചിട്ട് ഇപ്പോൾ വെള്ളം നല്ലതായിട്ട് തോർന്നിട്ടുണ്ട്. ഇനി ഞാൻ ഉപ്പേരി വറുത്തെടുക്കാൻ പോവുകയാണ്. ഇനി ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ പോവുകയാണ്. ഹൈ ഫ്ലെയിമേ വേണം എണ്ണ ചൂടാക്കിയെടുക്കാൻ. ചൂടായി കഴിയുമ്പം കായ ആദ്യം ഹൈ ഫ്ലെയിമേൽ ഒരു 5 മിനിറ്റ് ഇങ്ങനെ വറുത്ത് കഴിഞ്ഞ് പിന്നെ അത് മീഡിയം ഫ്ലെയിമേലോട്ടാക്കണം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി ഞാൻ ഓരോന്നായിട്ട് കായിട്ട് കൊടുക്കുകയാണ്. അരിഞ്ഞു വെച്ചിരുന്ന കായ ഒന്നിച്ച് വാരിയിട്ട് കട്ട കെട്ടിപ്പോവും, അതുകൊണ്ടാണ് ഓരോന്നാക്കി ഇട്ട് കൊടുക്കുന്നത്. ഉപ്പേരി ആയിട്ടുണ്ട്. ഞാൻ കോരി എടുക്കുകയാണ്. എന്നാ നല്ല ആട്ട് കോരിക്കോട്ടെ. വീണ്ടും ഇങ്ങനെ ഓരോന്ന് ഇട്ട് വറുത്ത് കോരാം. പ്രത്യേകം ശ്രദ്ധിക്കണം, എണ്ണ മുഖത്ത് തിളയ്ക്കാൻ പാടില്ല. ആദ്യ പ്രാവശ്യം ഹൈ ഫ്ലെയിമിൽ എണ്ണ ചൂടാക്കി കഴിഞ്ഞ് കായിട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റ് കഴിയുമ്പോൾ, ഒരു 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് അത് പിന്നെ മീഡിയം ഫ്ലെയിമിൽ വേണം ഇടാൻ. ആ മീഡിയം ഫ്ലെയിമിൽ വേണം ബാക്കിയുള്ള കായെല്ലാം വറുത്ത് കോരിയെടുക്കാൻ. നാട്ടിലാണെങ്കിൽ നമുക്ക് ഇഷ്ടം പോലെ ഏത്തക്ക കിട്ടും, നല്ല ആ നാടൻ നേരത്തെ ഏത്തക്ക കിട്ടും വറുത്ത് കോരാൻ. ഇവിടെ അങ്ങനെയൊന്നും കിട്ടത്തില്ല.
കറിക്കായ് വെളുത്തിരിക്കുന്നത് കൊണ്ടാണ് അതിനകത്ത് മഞ്ഞളും ഉപ്പും കൂട്ടിട്ട് ഞാൻ ഒരു മണിക്കൂർ വെച്ചിരുന്നത്. കറിക്കായ് വെളുത്ത കളറാണല്ലോ, അത് മഞ്ഞ കളർ നന്നായി കിട്ടാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ഉപ്പും മഞ്ഞളും എല്ലാം ഒരു പോണൊക്കെ ഇങ്ങനെ പിടിച്ച് നല്ല ഏത്തയ്ക്ക പോലെ തന്നെ ഉപ്പേരി വറുത്തെടുക്കുന്ന ഏത്തയ്ക്ക ഉപ്പേരി വറുത്തെടുക്കുന്ന പോലെ തന്നെ മഞ്ഞ കളറായിട്ട് തന്നെ വരുന്നുണ്ട്. ായിട്ടുണ്ട്. പൊരി എടുക്കാൻ പോവുകയാണ്. ഇതുപോലെ തന്നെ ബാക്കി എല്ലാ കായും ഇങ്ങനെ വറുത്ത് പൊരി എടുക്കാം. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീട്ടിൽ ഒന്ന് തയ്യാറാക്കി നോക്കണം. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലും ഫാമിലീസിലും ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ ശർക്കര വരട്ടി ഇടാഞ്ഞത് ഏത്തയ്ക്ക ഇല്ലാഞ്ഞ കൊണ്ട് തന്നെയാണ്. അത് കറിക്കായ്ക്ക് അല്പം കട്ടിക്കുറവല്ലേ, അതുകൊണ്ടാണ് അത് ഇടാഞ്ഞത്. അടുത്ത പ്രാവശ്യം ഞാൻ ഇടുന്നതായിരിക്കും. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.